Namaskaram. Ella Pratagam, Annyonnyathileke, Orikkal Koodi Swagatham. Annyonnyathinte Kyamarakku Munpil, Innulla Pramukha Madhyama Pravarthakanaya, Sri Josey Joseph. Namaskaram. Thank you. Tangal Pramukha Madhyama Pravarthakan, Enni Nammal Parichayappeduthiyengilum, Valare Shraddheyamaya, Orupakshe Charitram Thanne Kurikkunna Oru Pusthakam, A Feast of Vultures, Purathirangiyittana, Adinte Prashasthi. Thank you. NBC kanjiru diriutan jua sesuatu leh Delhi leh jam mainstream journalism tu juan. Adeli uru perdana perda sami allan dene investigative journalism stories tu cium mana jen matu ecun tu. Dene lagi nette joli maritun tu. Apa usaha Hindu leh tu dikuan. Ii joli maritun ni perlu perdana karena pola perum. Nammal kondu berinna. Walada saktamaya warthagal. Nammal media usul publish cia tu guna. Apa adil ni dolar frustration kudi bukin tu perai lundu. Apa ibu kita dan orang ini, saya ni mana sendiri pernah jadi, ini kerja awalnya yadarthi. Saya ni lada usum, adikarya kendera ni neeritte kanan tu, malanggil vibrangal kitan dokonil kanan tu, macam la India da yadarthiam, yadur itu warnish wadi kaya, censorship illa ada, jenengal kumpul ati kita mandulari wasi endar. Nampar perusahaan enggal da modalali mark, awar business industry londo, nampar media usul mesin mark, palarkum palar business londo, awar kerasiya kara pedi endo, parisya kara dependi endo, angin palar level lola censorship endo. Ii censorship pula lala anggudi awasanam, jananda berai enda reporter, dinggalan enda berai reporter, nampar ku walare parimida maya, alanggil censored adolir space itu endo. Parimida ni berat, ni censored space itu endo. Adu pati line da perthun India da kadey endo, unna nalla bahasail paran endo lagri endar endo, dua Yadar titili ayam peril itu mati ada censorship pula ada peranan orang itu. Muno ini orang contemporary Indian tu pernah ini, nama anubawi kini India tak ada. Alkar kemumpil, satu framework itu wajib orang guna agri orang. Ini dia kalau anda ada follow, orang itu umpat dosa researching gudian buku. Ini business India, agak terlanggar lium, aduh boleh dengan, leh, antar studi kalau kena ada kena pala, edabad kalau tak katakan, rasmi ni itu tuh. Corporate ni udah tuh unda mula awi kita bandar tinta katagal, ini ni laka ayat ni katagal, aduk ke ayat ana itu pogan tu. Ini buku tu orang ni tu Bihar lalu gramat tu lana buku ni prolog, uru khidaya cakap ni baran ni sahaja ni gramat tu, ag gramat tu lala grama wasigal, awak ke road gitanam, awak ke asyutril poganam, awak ke gitan de pension medikanam oke ayat, ini ni laka ayat tapi narak kena katagal ana tinta kat, ah uru sahaja ni India ni la plight, ada ana buku ni background. Abadan tu orang itu, jangan ini first section le, uru 4 chapter gelar itu, idan dalam kaya kurcinya discuss eri. Adil, uru gota medan dalam kaya itu baru ini, nama kita tarik kedai lola, gramanggal lola idan dalam kaya kurcana. Abadi nalla kaya ini change nuntuk, kerana, walaya kruurumai polisum, walaya corruptai government ini accessian pedi ceri kinde jenenggal ke, abadam mereka accessian lola uru intermediary gelai marun nuntuk idan dalam kaya. Aa uru idan dalam kaya, adin de mau le, jangan MO mattai dote Vincent George leh tinil kena typist gelar logo nuntuk. Typist itu berani itu, ada anggul orang beliye bernadi gari, itu bisosnya. Adun, awen de perdana capacity typing speed aydun. Inda takar itu, adak tenne. A typing speed lodo bandir itu, bisosnya ay mari, abarra rekasi sushi pagarum, abarida, saudara nakarum, abarin dammi lodo la, uru interaction de intermediary ay maru, na uru gotan jenengal. Pinnna uru taram, edanala kaya ni am parain itu, India il uru billion dollar, billion uru padanya orang kote deal nengal kubarnam gil, adu fixian capacity lodo la, edanala kaya ni. Adin depan tu ada lalal macam yang berani itu, orang government yang beranatil berimpor, ah beranatil ni ada mould tu na alkar itu wisustra alkar itu, aduh Robert Water ya agam, alanggil Vajpayee itu engine batajari orang sendiri agam, anggennya tu rigot alkar, ini dah ni edan lekar. Adin ini cerita ni, jangan uru, nama lor ekonomi itu uru segmen ini zero in jidat orang aviation ini nama lor second part lebuk ini lor fokus itu. Abda aviation ini kita anggir mahathre macam ceritron tu, JR itu aten tu berani na uru paisa karen, soyam flight Orang itu, ibu da kondo, dan ana India le South Asia le mana dorongan. Abadun 90s le liberalisasi dorongan bolon dari, orang ingat rasanya transition tu. 90s le government private airline anu di coba, dua cerupak karan Bombay le under bimana kampilan dorongan. Orang, nama da workala karan ay Takiyuddin Wahid, dua Naresh Goel anu berani jetter wesan utama set. Tahun 2000 East Airlines katin nilkan da kala, Indian Aviation mati marci nilkan da kala tu, orang da wesan dawale naum beril Takiyuddin kolla pergi. Adun sejauh tahun 2000 East West fold up itu.
ഇന്ന് ആൾക്കാർക്ക് അറിയത്തു പോലുമില്ല കമ്പനി എന്താണെന്നുള്ളത്. നരേഷ് ഗോയൽ എന്ന് പറയുന്ന മനുഷ്യൻ അതേസമയത്ത് ഭയങ്കരമായിട്ട് ഫ്ലറിഷ് ചെയ്യുന്ന ഒരു ഗ്ലോബൽ ഏവിയേഷൻ കമ്പനിയുടെ ഉടമസ്ഥനും ലണ്ടനിൽ താമസിക്കുന്ന ഒരു വലിയ ബിസിനസ്സാണ്. ഈ നരേഷ് ഗോയലിൻ്റെ അധോലോക ബന്ധങ്ങളുടെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററും പ്രൊഫൈലുണ്ട്. റിയൽ ക്യാരക്ടേഴ്സിനെയൊക്കെ എടുത്ത് ഒരു പുസ്തകം എഴുതുമ്പോൾ അതിലുള്ള ഇൻവോൾവ് ആയിട്ടുള്ള ഒരു റിസ്ക് ഇല്ലേ? അത് എങ്ങനെ, എന്തെങ്കിലും പ്രശ്നങ്ങൾ അതുവഴി സൃഷ്ടിച്ചിട്ടുണ്ടോ? ഇല്ല, എനിക്ക് സ്ഥിരമായിട്ട് ലീഗൽ നോട്ടീസുകൾ, ഡിഫമേഷൻ നോട്ടീസുകൾ വരാറുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ അംബാനിയുടെ ആ വലിയ മഹാസൗധം, അതിനെക്കുറിച്ച് വരെ പരാമർശം. അതെ, അതിൻ്റെ പുറത്താണ് അവസാനത്തെ ചാപ്റ്റർ. അതെ. അപ്പോൾ അങ്ങനെയൊക്കെ എഴുതുമ്പോൾ നമുക്ക് ഡിഫമേഷൻ നോട്ടീസുകൾ, അപകീർത്തി. ഒരുപക്ഷെ ആ അംബാനിയുടെ സൗധത്തെക്കുറിച്ച് കേൾക്കാത്ത കഥകൾ കേൾക്കാൻ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടാവും. അതെ, അംബാനിയുടെ ഞാനത് അവസാനത്തെ ചാപ്റ്റർ, ഈ ബീഹാർ ഗ്രാമത്തിൽ തുടങ്ങിയ ഇത് ബുക്ക് അംബാനിയുടെ വീടിൻ്റെ പുറത്ത് കൊണ്ട് നിർത്തുമ്പോൾ അതും ഒരു തെറിയോടൊരു ചീത്ത വാക്കോടെ ബുക്ക് തീരുന്നത്. അതിന് പറഞ്ഞൊരു സിംബോളിക് ട്രാൻസിഷൻ ഉണ്ട്. ഒരു സാധാരണ ഇന്ത്യയിൽ നിന്ന് അംബാനി വരെ നമ്മളുടെ കൂട്ടത്തിൽ, നമ്മുടെ തലമുറയിൽ, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പൈസക്കാരൻ, ലോകത്തെ ഏറ്റവും വില കൂടിയ വീട് പണിയാൻ തീരുമാനിക്കുമ്പോൾ ആ വീട് പണിയുന്നത് ഒരു വക്കഫ് ലാൻഡിൽ ഒരു ഓർഫനേജ് നിന്നിരുന്ന, 60 പാവപ്പെട്ട കുട്ടികൾ താമസിച്ചിരുന്ന ഒരു ഓർഫനേജ് ഓടിയിരുന്ന ഒരു സ്ഥലമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത് അംബാനിനെ കുറിച്ച് മാത്രമല്ല, നമ്മളെ പോലത്തെ നിങ്ങളെയും എന്നെയും അടക്കമുള്ള ഈ സമൂഹത്തിനെ കുറിച്ചുള്ള കമൻ്ററി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ആ സ്ഥലം ഇപ്പോഴും ഒരു നിയമ പ്രശ്നമായിട്ട് അവിടെ നിൽക്കുക. അതെ, ഹൈക്കോടതി സുപ്രീം കേസ് നടക്കുകയാണ്, ഹൈക്കോടതിയും സുപ്രീം കോടതി കേസ് നടക്കുകയാണ്. അപ്പോൾ ആ അതിൻ്റെ ഫ്രണ്ടിലുള്ള ചെറിയ ഒരു മാർക്കറ്റുണ്ട്, ആ മാർക്കറ്റിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ കഥ മൊത്തം പറയുന്നത്. ആ മാർക്കറ്റിൽ ഒരുപാട് രസകരമായ റൂമറുകളൊക്കെ ഉണ്ട്. അവിടെ പൂജാരി വന്ന് പൂജ ചെയ്യുന്നതിനെക്കുറിച്ച്, അവിടെ അതിൻ്റെ അകത്തുള്ള 100-200-300 പട്ടികളെക്കുറിച്ച്. അപ്പം ഞാനവിടെ ഒരു ബ്രെഡൊക്കെ, പഞ്ചസാരയും ബ്രെഡൊക്കെ വയ്ക്കുന്ന ഒരു കടക്കാരനുണ്ട്. അയാളുടെ ഒരു വയസ്സനായ മനുഷ്യൻ, അയാൾ ഈ ഓർഫനേജൊക്കെ കണ്ട്, അവിടെ അംബാനിയുടെ വീട് വന്നത് കണ്ട്, അയാളുടെ കൺമുമ്പിൽ മൊത്തം ഈ ഇന്ത്യയുടെ ട്രാൻസിഷനിങ്ങനെ ആ ഒരു പീസ് ഓഫ് ലാൻഡിൽ അയാൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ബ്രെഡൊക്കെ മേടിക്കാൻ ഇടയ്ക്ക് അംബാനിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരുമെന്ന് ചോദിച്ചു. അപ്പം കഴിഞ്ഞ 30-40 വർഷമായിട്ട് അങ്ങേര് വയ്ക്കുന്ന ബ്രെഡിന് നേരെ കൈ ചൂണ്ടിട്ട് എന്നോട് പറഞ്ഞു, ഈ ബ്രെഡൊന്നും അവർ കഴിക്കത്തില്ല എന്ന്. അത്രയ്ക്ക് അതൊരു വേറെ ലോകമാണ്. അപ്പം അങ്ങനത്തെ ഒരു ലോകം അവർ സൃഷ്ടിച്ച്, ഒരു ആർട്ടിഫിഷ്യൽ ആൻറ്റീലിയ എന്ന് പറയുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഐലൻഡ് സൃഷ്ടിച്ച് നമ്മൾ, അത് അംബാനി മാത്രമല്ല നമ്മുടെ എലീറ്റുകൾ, പൈസക്കാർ, നമ്മുടെ നഗരങ്ങളിൽ താമസിക്കുന്ന നിങ്ങളും ഞാൻ തുടങ്ങുന്ന എലീറ്റുകൾ, നമ്മളെല്ലാം ഒരു വൾച്ചേഴ്സായിട്ട് ഇന്ത്യയുടെ റിസോഴ്സിന് മുകളിൽ ഫീസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജോസി, ഈ ലിബറലൈസേഷന് അതുവഴി ഉണ്ടാകുന്ന വളർച്ചയ്ക്ക് അതിനൊക്കെ എതിരാണോ? അല്ല, ഞാനൊരു എൻ്റെ ഞാൻ മാസ്റ്റേഴ്സ് ഇൻ എക്കണോമിക്സ് പഠിച്ചിട്ടുള്ള കൂട്ടത്തിൽ ഇൻ്റർനാഷണൽ ട്രേഡ് പഠിച്ചിട്ടുണ്ട്. ആൻഡ് ഐ തിങ്ക് ദാറ്റ് നമ്മൾക്കറിയാവുന്ന എല്ലാ മാർക്കറ്റ് കോൺസെപ്റ്റുകളിലും, നമുക്കറിയാവുന്ന എല്ലാ പൊളിറ്റിക്കൽ ഐഡിയോളജിയിലും ലേസേ ഫെയർ ഫ്രീ മാർക്കറ്റ് ആണ് റിലേറ്റീവ്ലി മോസ്റ്റ് എഫിഷ്യൻറ്റ്. അത് നമ്മൾക്ക് ചരിത്രം കാണിച്ചു തന്നിട്ടുണ്ട്, സോവിയറ്റ് അടക്കമുള്ള ചരിത്രം കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ലേസേ ഫെയർ മാർക്കറ്റ് ക്യാപിറ്റൽ നമ്മുടെ ഇത് ഫ്രീ മാർക്കറ്റിൽ, അതിനൊരു ക്രോണി ക്യാപിറ്റലിസമായിട്ട് ട്വിസ്റ്റ് ചെയ്തിട്ടാണ് ഇന്ത്യയിൽ നമ്മൾ ഇൻവോൾവ്, ഒരു സിനിസ്റ്റർ ട്വിസ്റ്റാണ് കൊടുത്തിരിക്കുന്നത് നമ്മൾ. അങ്ങനെ നമ്മൾ നടത്തിയിട്ട് അതാണ് നമ്മൾ ഫ്രീ മാർക്കറ്റ് എന്നും അതാണ് ലിബറലൈസേഷൻ എന്നൊക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, ആ നമ്മളുടെ 1991 തുടങ്ങിയ ലിബറലൈസേഷൻ ഒരു മൈനോറിറ്റി ഇന്ത്യൻസിന് മാത്രം ബെനിഫിറ്റ് ചെയ്യുന്ന ഒരു ട്വിസ്റ്റഡ് ലിബറൽ എക്കണോമിക് പോളിസിയാണ്. ആ പോളിസി ഒരു ഫ്രീ മാർക്കറ്റ് പോളിസിയല്ല, അതൊരു ക്രോണി ക്യാപിറ്റലിസ്റ്റ് പോളിസിയാണ്. ഈ പുസ്തകം നീതിക്ക് വേണ്ടിയുള്ളൊരു നിലവിളിയാണെന്ന് ഇതിൻ്റെ ബ്ലർബിലോ എവിടെയോ പറയുന്നുണ്ട്. ഇതിൽ പറയുന്ന നീതി ഇത്തരത്തിലുള്ളൊരു നീതിയാണ് അല്ലേ? അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മുടെ സമൂഹത്തിന് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇന്നും 50% പേര് 25 താഴെയുള്ള ഒരു ചെറുപ്പമുള്ള രാജ്യമാണ്. നമ്മൾ അടുത്ത ഒരു 6-7 ത്തോളം വീണ്ടും ചെറുപ്പമായിക്കൊണ്ടിരിക്കും. അതിനുശേഷമേ ഇന്ത്യക്ക് വയസ്സാകാൻ തുടങ്ങത്തുള്ളൂ. ചൈനയൊക്കെ ഇപ്പം വയസ്സാകാൻ തുടങ്ങുകൊണ്ട് തന്നെ. അപ്പം വളരെ ചെറുപ്പമായ രാജ്യത്ത് നമ്മൾ ഒരു വളരെ പ്രായം ചെന്ന് മുരടിച്ച ഒരു എക്കണോമിക് മോഡലും, കറപ്റ്റഡ് എക്കണോമിക് മോഡലും നമ്മളിങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് മാറണം. ഈ സ്റ്റേറ്റസ് കോ മാറിയേ ഒക്കത്തുള്ളൂ എന്നുള്ള ഒരു റിയലൈസേഷൻ്റെ ഒരു കോൺസെപ്റ്റ്വൽ നോട്ടാണ് ഈ ബുക്ക്. ആ മാറ്റത്തിൻ്റെ മുന്നിൽ നമ്മുടെ ചെറുപ്പക്കാരായിരിക്കും. ജോസി, ഇത് ഒരു പ്രൊഫൈൽ ഇൻ്റർവ്യൂ കൂടിയാണല്ലോ. താങ്കൾ വളരെ പ്രശസ്തനായ ഒരു പത്രപ്രവർത്തകനാണ്. ഒരുപക്ഷെ ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ സ്ഥിരമായി വായിക്കുന്ന ആളുകൾക്ക് താങ്കളുടെ പേര് അറിയാവുന്നതാണ്. പക്ഷേ നമ്മുടെ സാധാരണക്കാരായ പല പ്രേക്ഷകർക്കും ഒരു അപരിചിതൻ കൂടിയായിരിക്കും. അതുകൊണ്ട് താങ്കളെ സ്കൂപ്പുകളുടെ ഒരു മുന്നണി പോരാളി, അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിൻ്റെ മുന്നണി പോരാളി എന്ന നിലയ്ക്ക് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. താങ്കളുടെ വളരെ പ്രധാനപ്പെട്ട ചില സ്കൂപ്പുകളിലൂടെയെങ്കിലും നമുക്കൊന്ന് ഓടിച്ചു പോകാം. വളരെ അഭിമാനകരമായി താങ്കൾ ഇപ്പോൾ ഓർത്തു പറയുന്ന ആ അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിലെ താങ്കളുടെ നേട്ടങ്ങൾ ഒന്ന് പറയാമോ? ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയാൻ അത്ര മിടുക്കുന്നല്ലെങ്കിലും, ഞാൻ കഴിഞ്ഞ ഒരു 25 വർഷത്തോളം ഡൽഹിയിലാണ്, 1992
ഡൽഹി ചെന്നിട്ട് ഞാനവിടെ ലോക്കൽ സിറ്റി റിപ്പോർട്ടിങ്ങിൽ മിഡ് ഡേയിലാണ് കരിയർ തുടങ്ങുന്നത്. എൻ്റെ വൺ ഓഫ് ദി ഫസ്റ്റ് മേജർ സ്റ്റോറി എന്ന് പറയുന്നത് അന്ന് അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്ന സാഹിബ് സിംഗ് വർമ്മയുടെ നേതൃത്വത്തിൽ ബി ജെ പി ഗവൺമെൻറ് അവിടുത്തെ സുപ്രീം കോടതിയാൽ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ട റിച്ച് ഫോറസ്റ്റ് ലാൻഡ് പ്രൈവറ്റ് ആൾക്കാർക്ക് അലോട്ട് ചെയ്യുന്നതിൻ്റെ ഡോക്യുമെൻ്റ് ഞാൻ പൊക്കിക്കൊണ്ടുവരികയും അത് മുന്നോട്ട് പോയി സാഹിബ് സിംഗ് വർമ്മയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. അതിനുശേഷം ഞാൻ ഏഷ്യനേജിലായിരുന്ന സമയത്ത് വാജ്പേയി ഗവൺമെൻറ് ഇന്ത്യയിലെ ഇന്ത്യൻ സ്കൂളുകളെല്ലാം സാൻസ്ക്രിറ്റ് കമ്പൽസറി ആക്കുകയും പെൺകുട്ടികൾ അടുക്കള ശീലം പഠിപ്പിക്കുകയും വേണമെന്നൊരു കോൺസെപ്റ്റിനോട്ട് കൊണ്ടുവന്ന കോൺസെപ്റ്റിനോട്ട് ഞാൻ പുറത്തു കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ വലിയ പ്രക്ഷോഭം ഉണ്ടാകുകയും എഡ്യൂക്കേഷൻ മിനിസ്റ്റേഴ്സ് മീറ്റിൽ വെച്ച് അത് അബാൻഡൺ ചെയ്യേണ്ടി വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ 2002-2003 കാലഘട്ടത്തിൽ റീഡിഫിലായിരുന്നു, റീഡിഫ് ഡോട്ട് കോമിൽ വർക്ക് ചെയ്യുന്ന കാലത്ത്. 2001 9/11 അറ്റാക്കിന് ശേഷം, ന്യൂയോർക്കിലെ അറ്റാക്കിന് ശേഷം, അമേരിക്ക സൗത്ത് ഏഷ്യയിൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു റോഡ് മാപ്പ് ഉണ്ടാക്കിയിരുന്നു. പാകിസ്ഥാൻ എന്ത് വെപ്പൺസ് കൊടുക്കണം, അഫ്ഗാനിസ്ഥാനിൽ എന്ത് എടുക്കണം, ഇന്ത്യൻ എന്ത് ചെയ്യണം, കാശ്മീരിൽ എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള ഈ റോഡ് മാപ്പ് അവർ ഇസ്ലാമാബാദ് എംബസിയുടെ നെറ്റ്വർക്കിൽ നിന്ന് ഹാക്കേഴ്സിലൂടെ എനിക്ക് ചോർന്ന് കിട്ടുകയും ഞാനത് പബ്ലിഷ് ചെയ്തപ്പോൾ പിന്നെ അമേരിക്കൻ ഗവൺമെൻറ് ഞാൻ അവരുടെ സെക്യൂരിറ്റി ബ്രീച്ച് എന്ന് പറഞ്ഞ് എനിക്കെതിരെ അലിഗേഷൻ സ്റ്റേറ്റ്മെൻറ് ഇറക്കുകയും ഡി സിയിൽ, വാഷിംഗ്ടൺ ഡി സിയിൽ ഇറക്കുകയൊക്കെ ചെയ്തു. പിന്നീട് ഞാൻ കാശ്മീരിൽ കുറച്ചുനാൾ താമസിക്കുകയും അവിടെ വെച്ച് താമസിക്കുന്ന സമയത്ത് ഹിസ്ബുൾ മുജാഹിദിൻ്റെ ചീഫ് കമാൻഡറായിരുന്ന അബ്ദുൾ മജീദ് ദർവായിട്ട് ഒരുപക്ഷെ ഏറെ വർഷങ്ങൾക്ക് ശേഷം ഒരു മിലിറ്റൻറ്റ് കമാൻഡറായിട്ടുള്ള ഇൻ്റർവ്യൂ ആദ്യമായിട്ട് ഞാൻ ചെയ്തത് അത് അവസാനമായിട്ട് ഞാൻ തന്നെ ചെയ്തിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു ചെയ്യുകയും അതിനുശേഷം അതിൻ്റെ പുറത്ത് എനിക്കൊരു ചെറിയ ഭീഷണി വന്നിട്ട് ഞാൻ അവിടെ നിന്ന് സ്ഥലം വിട്ടു. എനിവേ, മജീദ് ദർ പിന്നീട് കൊല്ലപ്പെടുകയും അവസാനത്തെ പീസിനുള്ള പോസിബിലിറ്റികളൊന്നായിരുന്നു മജീദ് ദർ. കാരണം മജീദ് ദർ അന്ന് ഇൻ്റർവ്യൂവിലൊക്കെ വളരെ വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞു പീസ് റെഡി ടു ടോക്ക് എന്നൊക്കെ പറഞ്ഞ് വളരെ വ്യക്തമായി സംസാരിക്കുകയും സൂയിസൈഡ് അറ്റാക്കുകൾ, ഈ ആത്മഹത്യാ സേനകൾ തെറ്റാണെന്നൊക്കെ പറഞ്ഞ് സൂഫി ഇസ്ലാമിൻ്റെ വിശ്വാസികളാണ് കാശ്മീരുകളെന്നൊക്കെ പറഞ്ഞ് പുള്ളി ഡിസ്റ്റിങ്ഷൻ കൊണ്ടുവരുന്നത് അവസാനത്തെ മിലിറ്റൻറ്റ് കമാൻഡറായിരുന്നു അദ്ദേഹം. അദ്ദേഹം കൊല്ലപ്പെട്ടത് ഒരുപക്ഷെ ന്യൂഡൽഹിയുടെ വളരെ വീക്ക്നെസ് ആയിട്ട് എനിക്ക് തോന്നി. അവരോട് റീച്ച് ഔട്ട് ചെയ്ത് ആ ഒരു പീസ് ടോക്സ് മുന്നോട്ട് കൊണ്ടുപോകാത്ത ആദർശ് സ്കാമിന് പുറത്തു കൊണ്ടുവരുന്ന താങ്കളുടെ അതെ. പിന്നീട് ഞാൻ 2006-2007 ഡി എൻ എ പത്രത്തിൽ നേവൽ വാർ റൂം ലീക്ക് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ റിപ്രിക്കേഷൻസ് ഇപ്പോഴും ബ്രിട്ടനിൽ നിന്ന് അതിൻ്റെ ഒരു പ്രധാന പുള്ളിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഗവൺമെൻറ്. ആദർശ് 2010 കാലഘട്ടത്തിലായിരുന്നു. ഞാനൊരു അത് ആദർശ് എന്ന് പറയുന്നത് എല്ലാവർക്കും കാണുന്നൊരു ബിൽഡിംഗ് ആയിരുന്നു. അവിടെ പഴയ ലോക്കൽ റിപ്പോർട്ടേഴ്സൊക്കെ പല സ്റ്റോറികളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിനെക്കുറിച്ച് നോക്കിയത് ഈ കെട്ടിടം ആര് പണിതു, ഈ കെട്ടിടം നിർത്താൻ ഇങ്ങനെ ഒരു ഇല്ലി അനധികൃതമായ കെട്ടിടം ഇത്രയും പൊങ്ങി വരുന്നത് നിർത്താൻ ആർക്കൊക്കെ ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു, ആരൊക്കെയായിരുന്നു ഇതിന് അനുവാദങ്ങൾ കൊടുത്തത്, ഇവരെല്ലാവരുടെ അടുത്തും നമ്മൾ ഞാനൊരു ഡോക്യുമെൻ്റ് ചെയ്തപ്പം ഒരു കാര്യം മനസ്സിലാച്ചാൽ ഈ കെട്ടിടം പണിതവരും ഇത് നിർത്തേണ്ടിയിരുന്നവരും ഇതിൻ്റെ അനുവാദം കൊടുത്തവരും എല്ലാവർക്കും ഇതിൻ്റെ അകത്ത് അപ്പാർട്ട്മെൻറ്റിലുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയത് ഒരു ഇന്ത്യയുടെ നമ്മുടെ യാഥാർത്ഥ്യം ഒരു ഇന്നത്തെ കണ്ടംപററി ഇന്ത്യയുടെ വലിയ സിമ്പിളായി തോന്നി. അങ്ങനെ ഞാൻ ആ ബുക്ക് നമ്മൾ സ്റ്റോറി ടൈംസ് ഓഫ് ഇന്ത്യയിൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പം അശോക് ചവൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി രാജിവെക്കേണ്ടി വന്നു. പിന്നീട് സി ബി ഐ കേസുകൾ, സി എ ജി ഓഡിറ്റ്. എനിക്ക് തോന്നുന്ന ആദർശിൻ്റെ ഒരു ഏറ്റവും നമ്മളൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ചെയ്യുമ്പോൾ, മക്ക് റേക്കിംഗ് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് തോന്നുന്നു നമ്മൾ സെൻസേഷനലിസ്റ്റ് ആണല്ലേ ബഹളം ഉണ്ടാക്കുന്നത്, പക്ഷേ അതിൻ്റെ ചില കോൺക്രീറ്റ് റിസൾട്ടുണ്ട്. ആൻഡ് ദാറ്റ് ഈസ് വാട്ട് നമ്മുടെ ജോലി നമ്മളെ സന്തോഷത്തിലാക്കുന്ന അതാണ്. അതിൻ്റെ ഇപ്പം ആദർശിൻ്റെ അകത്തുണ്ടായ ആദർശ് കെട്ടിടം ഇപ്പോഴോടെ നിൽപ്പുണ്ട്. എനിക്കെതിരെ കുറച്ച് വർഷം കഴിഞ്ഞപ്പോൾ ആദർശിൻ്റെ ഉടമസ്ഥൻ എനിക്കെതിരെ ഡിഫമേഷൻ നോട്ടീസ് കിട്ടും, ഞാൻ അവരെ അപകീർത്തിപ്പെടുത്തരുത്. പക്ഷേ അതിൻ്റെ ഒരു കൺസ്ട്രക്റ്റീവ് ഔട്ട്കം എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള എല്ലാ മിലിറ്ററി ലാൻഡും ഗവൺമെൻറ് AKNSR എന്ന ഡിഫൻസ് മിനിസ്റ്റർ ആയിരിക്കണം മിലിറ്ററി ലാൻഡ് അവർ ഓഡിറ്റ് ചെയ്യിപ്പിച്ചു. ഓഡിറ്റ് ചെയ്തിട്ട് ആയിരക്കണക്കിന് ഏക്കർ അവർ തിരിച്ചു പിടിച്ചു. അതൊരു വലിയ ആയിരക്കണക്കിന് കോടി രൂപയുടെ ഗെയിനാണ് പബ്ലിക്കിന്. അതാണ് ഇൻവെസ്റ്റീവ് ജേർണലിസത്തിൻ്റെ ഒരു വലിയ ഗെയിൻ എന്ന് എൻ്റെ തിയറി. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ വർഷമാണെങ്കിൽ ഞാൻ ടൈംസ് ഓഫ് ഇന്ത്യ എന്ന് രാജിവെക്കുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് CAG ഡൽഹിയിലെ പവർ ഡിസ്ട്രിബ്യൂഷൻ കമ്പനികൾ, ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷൻ കമ്പനികൾ പാവപ്പെട്ടവർ അവിടുത്തെ സാധാരണ സബ്സ്ക്രൈബേഴ്സിന് 8,000 crore എക്സ്ട്രാ ബില്ലിങ് ഓവർ ചാർജ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഫൈൻഡിങ് ഉണ്ടായിരുന്നു. ആ ഫൈൻഡിങ് ഹൈക്കോടതി ഓർഡറിലൂടെ അവർ മൂടി വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ ആ സ്റ്റോറി പുറത്തു കൊണ്ടുവന്ന് എനിക്കെതിരെ അനിൽ അംബാനി 5,000 crore ഡിഫമേഷൻ നോട്ടീസ് വിട്ടു. പക്ഷേ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഡൽഹിയിലെ ഇലക്ട്രിസിറ്റി ചാർജിൽ വർദ്ധിച്ചിട്ടില്ല. ആ ഒരു ഒറ്റ റിപ്പോർട്ടിൻ്റെ ഇമ്പാക്റ്റാണ്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ LTC സ്കാമിലും അതുപോലെ അത് 2G സ്കാമിൻ്റെ നമ്മൾ ഓഡിറ്റ് തുടങ്ങിയതിന് ശേഷം അതിൻ്റെ പല ഡോക്യുമെൻറ്റുകളും വാഹനം വെട്ടിട്ട് ഒപ്പീനും അത് ഇല്ലീഗൽ ലൈസൻസുകളാണെന്നൊക്കെയുള്ള പല സ്റ്റോറികൾ നമ്മൾ കൊണ്ടുവരും. അത് പിന്നീട് നമ്മുടെ മലയാളയ ഗോപികൃഷ്ണൻ പയനീറിൽ ചെയ്ത സ്റ്റോറികളൊക്കെ കൂടി എല്ലാം കൂടി അത് വലിയ മൂവ്മെൻ്റായി മാറുകയും ചെയ്തു. പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള താങ്കളുടെ ഒരു സങ്കല്പം എന്താണ്? അത് ആക്ടിവിസത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. ഇന്ത്യ പോലത്തെ സമൂഹത്തിൽ നമുക്കൊരു പത്രപ്രവർത്തനവും ആക്ടിവിസവും തമ്മിലൊരു വര മാറ്റി വയ്ക്കാൻ ഒക്കത്തില്ല.
എവിടെ നിങ്ങൾ പത്രപ്രവർത്തനം അവസാനിക്കുന്നു, എവിടെ ആക്ടിവിസം തുടങ്ങുന്നു എന്നോട് ചോദിച്ചാൽ എനിക്ക് ഉത്തരമില്ല, നിങ്ങൾക്കും ഉത്തരം കാണത്തില്ല, നമുക്ക് ആർക്കും ഉത്തരമില്ലല്ലോ. കാരണം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത് പലപ്പോഴും ജീവൻ്റെയും മരണത്തിനും തമ്മിൽ വ്യത്യാസം, ആൾക്കാർക്കും ഉണ്ടാക്കുന്ന വ്യത്യാസം ഉണ്ടാക്കുന്ന ആ ലൈനുകളിൽ നിന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ഒരു മരിക്കാൻ പോകുന്ന ഒരു മനുഷ്യൻ്റെ ഹെൽപ്ലെസ്നെസ് കണ്ടിട്ട് അതിനെ റിപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ പത്രക്കാരൻ മാത്രമാണ്, അവനെ ഞാൻ രക്ഷപ്പെടുത്തില്ല എന്ന് പറയുന്ന ഒരു അതൊരു ക്രൂരമായ ഒരു റിയാക്ഷനായിരിക്കും. അങ്ങനത്തെ ഒരു വെസ്റ്റേൺ കോൺസെപ്റ്റ് ഓഫ് ജേർണലിസം ഇന്ത്യയിൽ നടക്കത്തില്ലെന്ന് എൻ്റെ ഒരു തിയറി. അപ്പം ജേർണലിസവും ആക്ടിവിസവും തമ്മിൽ വളരെ ബ്ലേർഡ് ലൈൻസാണ്, ആ ലൈൻ ഇല്ല ഇന്ത്യയിൽ, പാടില്ലത്. പക്ഷേ എവിടെയാണത് പോയി നിൽക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു വ്യക്തമായൊരു ഉത്തരവില്ല, ആർക്കും തന്നെ കാണത്തില്ല അങ്ങനത്തെ ഒരു. എങ്ങനെയാണ് ജോസി ജോസഫ് ഇങ്ങനെ ആയത് എന്ന് അറിയാൻ ആളുകൾക്ക് താല്പര്യമുണ്ടാവും. താങ്കളുടെ കുടുംബം, താങ്കളുടെ നാട് എവിടെയാണ്, കുടുംബം എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് താങ്കൾ ഇങ്ങനെ വളർത്തിയെടുക്കപ്പെട്ടത്? എൻ്റെ വീട് ചേർത്തലയാണ്, കരോണ്ടുകടവിൽ നിന്നാണ് എൻ്റെ വീട്ടുവർ. എൻ്റെ പേരൻസ് അച്ഛനും അമ്മച്ചയും നാട്ടിൽ ഉണ്ട്, ഞാൻ എപ്പോഴും അവർക്കിൽ വരാറുണ്ട്. ഞാൻ കൊച്ചുനാളിൽ തൊട്ട് ഒരുപക്ഷെ പേരൻസ് ആയിരിക്കും നമ്മുടെ വാല്യൂ സിസ്റ്റമൊക്കെ ഫോം ചെയ്യുന്നതിൽ ഒരു റോള്, വലിയ റോള് വഹിക്കുന്നത്. അതിനുശേഷം ഞാൻ സൈനിക സ്കൂൾ കഴക്കൂട്ടത്താണ് പഠിക്കുന്നത്. സൈനിക സ്കൂളിൽ എത്തിയപ്പോൾ അതൊരു വളരെ ആ കാലഘട്ടത്തിൽ ഒരുപക്ഷെ നമ്മുടെയൊക്കെ തലമുറയ്ക്ക് ഏറ്റവും നല്ല പബ്ലിക് സ്കൂളിലൊന്നായിരുന്നു. അത് വളരെ മിടുക്കരായ ഒരുപാട് കുട്ടികളുടെ കൂടെ ഞാൻ വളരുന്നു. അപ്പോൾ അവിടെ ഒരു ഭയങ്കര ഒരു വാല്യൂ സിസ്റ്റം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഡൽഹി ചെന്നിട്ട് ജോലി തുടങ്ങിയപ്പോഴൊക്കെ കുട്ടിക്കാലം കൊട്ടുള്ള വാല്യൂസിൻ്റെ ഒക്കെ നമ്മുടെ ഉള്ളിലൊരു ആങ്സ്റ്റും ഒരു കൺസേണൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഞാൻ കല്യാണം കഴിക്കുന്നത് എൻ്റെ വൈഫ് ഡൽഹി ബേസ്ഡ് ജേർണലിസ്റ്റാണ്, പ്രിയ സോളമൻ. പുള്ളിക്കാരത്തിയൊക്കെ നമ്മുടെ സെയിം വാല്യൂസ് ഷെയർ ചെയ്യുന്നത് കൊണ്ട് നമ്മളുടെ ഒരു ഈ മനുഷ്യജീവിതം എന്ന് പറയുന്നത് എൻ്റെ ഒരു തീരം വെച്ചാൽ നമ്മളുടെ വാല്യൂസ് ഇങ്ങനെ സെറ്റല്ല, നമ്മൾ ആസ് വി ഗോ അലോങ് നമ്മൾ വളരും തോറും അത് ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കും. അത് ഇവോൾവ് ചെയ്യാനുള്ള എൻവയോൺമെൻറ്റ് ഉണ്ടോ ഇല്ല എന്നുള്ള ചോദ്യം. അപ്പോൾ എൻ്റെ സിറ്റുവേഷനിൽ ഇപ്പോൾ എൻ്റെ ഭാര്യ എന്നോടും എനിക്ക് സ്വർണം വേണമെന്ന് ഒന്നും പറയാറില്ല, ഡിമാൻഡുകളൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ ആ ഒരു ഗ്രീഡൊന്നും നമ്മുടെ ജീവിതത്തിലോട്ട് വന്ന് കയറില്ല. നമ്മളൊരു ഡൽഹിയുടെ മൂലയ്ക്ക് ഒരു ചെറിയ ടൗൺ അപ്പാർട്ട്മെൻറ്റ് താമസിക്കുന്നതിൽ ഹാപ്പിയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഞാൻ അമേരിക്കയിൽ പോയി മാസ്റ്റേഴ്സ് ചെയ്തതാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു വാല്യൂ സിസ്റ്റം ഉള്ളത് കൊണ്ട് പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഓരോ സ്റ്റോറിയും ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ ഇമ്പാക്റ്റ് കാണുമ്പോൾ ഇനോ നമ്മളൊരു ബ്യൂറോക്രാറ്റ് ആകുന്നതിനേക്കാൾ എത്രയോ നല്ല ജോലിയാണ് നമ്മൾ ചെയ്യണമെന്നുള്ളൊരു അഭിമാനമൊക്കെ തോന്നുമ്പം യു കീപ് മൂവിങ് ആൻഡ് ഇവോൾവിങ്. പിന്നെ ആസ് യു നമ്മൾ വളരും തോറും വീണ്ടും ഒരുപാട് പേര് നമ്മളോട് ദേ ലുക്ക് അപ് ടു യു ആസ് എ റോൾ മോഡൽ. അപ്പോൾ അവരെയൊന്നും ഡിസപ്പോയിൻറ്റ് ചെയ്യരുതെന്നുള്ള ഒരു വാശിയും വരും. പിന്നെ അൾട്ടിമേറ്റ്ലി ഇത് എൻ ബി സി ഒരു മാർക്കറ്റിംഗ് കോൺസെപ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു സ്ട്രോങ് ബ്രാൻഡിങ് ആണ്, റൈറ്റ്? അപ്പോൾ എനിക്ക് ഡൽഹിയിൽ നല്ല ശമ്പളം കിട്ടും, ഒരുപാട് ജോലി ഓഫറുകൾ വരും നമ്മുടെ അടുക്കൽ. പലരും ഇപ്പം മിനിഞ്ഞാന്നികൾ ബോംബെയിലായിരുന്നു ചില ഫിലിം മേക്കേഴ്സിന് സിനിമ ചെയ്യണമെന്നൊരു ബുക്കിനെ കുറിച്ച്, അങ്ങനെ പല തരത്തിലുള്ള ആൾക്കാർ നമ്മൾ കോൺടാക്ട്. അപ്പോൾ ഇറ്റ്സ് എ വെരി സ്ട്രോങ് ബ്രാൻഡിങ്. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി അത് നിഷ്പക്ഷമായിട്ട് ഡോക്യുമെൻറ്റുകളിലൂടെയും വളരെ അതോറിറ്റേറ്റീവായിട്ട് അക്കാഡമിക് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ അതിന് വളരെ സ്ട്രോങ് ബ്രാൻഡിങ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു തിയറി. അതിൻ്റെ അപ്പുറത്ത് ഞാനൊരു ക്രൂസൈഡറാന്നുള്ളൊരു പ്രസംഷനൊന്നും എനിക്കില്ല. എന്നാലും നേരത്തെ ഭീഷണികളുണ്ടായി എന്ന് പറഞ്ഞു, അത് ചിലപ്പോഴെങ്കിലും ഒരു നടക്കാനിടയുള്ള ഭീഷണിയാണെന്ന് തോന്നുന്ന സന്ദർഭങ്ങൾ, ചിലപ്പോഴെങ്കിലും തെറ്റിയോ എന്ന് തോന്നുന്ന സന്ദർഭങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ? ബന്ധുക്കളിൽ നിന്ന്, അടുത്തവരിൽ നിന്ന് ഒക്കെ നിരുത്സാഹപ്പെടുത്തലോ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എൻ്റെ വീട്ടിൽ അമ്മച്ചിയായിട്ടൊക്കെ സ്ഥിരമായിട്ടുള്ള ചർച്ചയാണിത്. അത് ഇന്നും തീർന്നിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഓർമ്മിച്ച് എടുക്കാമോ? തീർച്ചയായിട്ടും ഏറ്റവും വലിയൊരു ഭീഷണി നേരിട്ടത് എന്താണ്? ഞാനിങ്ങനെ സാധാരണ NBC ഒരു പത്രപ്രവർത്തകർക്കുണ്ടല്ലോ, കുറച്ചൊരു പേര് കിട്ടി കഴിയുമ്പോൾ എന്ത് വിളിച്ചാൽ നമ്മളെല്ലാവരും കഥയുടെ അകത്തോട്ട് കയറി ഇറങ്ങും. നമ്മൾ ഒരു ഭിത്തി പുറത്തിരിക്കേണ്ട ഒരു ഫ്ലൈ ഓൺ ദ വോൾ എന്നതിന് പകരം നമ്മൾ കഥയായി മാറും. അങ്ങനെ പല പത്രക്കാരും ഈ സ്വയം കഥ പറഞ്ഞ് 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 തീർന്നു പോകുന്ന കഥ. ഞാൻ അങ്ങനത്തെ ഒരു വളരെ ഡെലിബറേറ്റ് ആയിട്ട് ഞാൻ അതുകൊണ്ട് എൻ്റെ കഥകൾ പറയാറില്ല. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനത്തെ പവർഫുൾ കക്ഷികൾ എടുക്കും. ഇപ്പോൾ എൻ്റെ പേരിൽ ഒരു 10-100 ഒരു 50 എനിക്ക് തന്നൊരു 10-100 ഡിഫമേഷൻ നോട്ടീസുകൾ എനിക്ക് വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ഇത്രയും ഡിഫമേഷൻ നോട്ടീസ് വേറൊരു പത്രക്കാരന് കിട്ടിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. പാർലമെൻ്ററി ബ്രീച്ച് ഓഫ് പ്രിവിലേജ് നോട്ടീസുകൾ വന്നിട്ടുണ്ട്. ലണ്ടനിൽ നിന്ന് ഇപ്പോൾ ഒരു ആംസ്റ്റീലർ ഈ സുധീർ ചൗധരിയുടെ നോട്ടീസുണ്ട്. അങ്ങനെ ഓൾ കൈൻഡ്സ് ഓഫ് പ്രഷേഴ്സ് കം. നമുക്ക് വലിയ പൈസകൾ ഓഫർ ചെയ്യാറുണ്ട്, വീടുകൾ ഓഫർ ചെയ്യപ്പെടാറുണ്ട്, കാറുകൾ, പല ഫെസിലിറ്റീസ് വരാറുണ്ട്. പലപ്പോഴും നമ്മളോട് അടുത്ത് വന്ന് നിന്നിട്ട് നമ്മൾ തിരിച്ചറിയത്തില്ല ഇവൻ എന്താണ് ഇവൻ്റെ പരിപാടി എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പുതിയ സുഹൃത്തുക്കൾ എടുക്കാൻ, ഇപ്പം ഞാൻ വെരി വേരി, ഞാൻ പുതിയ സുഹൃത്തുക്കൾ ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ഡൽഹിയിൽ പാർട്ടികൾക്ക് പോകാറില്ല, പ്രസ് ക്ലബ്ബിൽ പോയിരുന്ന് കള്ളു കുടിക്കാറില്ല. കാരണം ഇതൊക്കെ ഒരു പാർട്ട് ഓഫ് നിങ്ങളീ പറഞ്ഞ പ്രിക്കോഷനാണ്. ചിലപ്പോഴൊക്കെ നടക്കാൻ പോകുമ്പോൾ ഇടയ്ക്ക് നമ്മൾ തിരിഞ്ഞ് നോക്കാറുണ്ട് ആരാ പുറകെ വരുന്നത്. ഇപ്പോൾ ഹിന്ദുവിൻ്റെ നാഷണൽ സെക്യൂരിറ്റി എഡിറ്റർ, അതാണ് അതെ ആ പദവിയിൽ, അതെങ്ങനെ താങ്കളെ ഇപ്പോൾ ഇല്ല എനിക്കൊരു ബാധിക്കുന്നു?
പതുക്കില്ല. ആക്ച്വലി ഹിന്ദു എനിക്ക് ഒരുപക്ഷെ വർക്ക് ചെയ്യാവുന്നതിൽ ഏറ്റവും ഫെയർ ആയിട്ടുള്ള, കാരണം ആ ഒരു ഫാമിലിയുടെ ഒരു സ്ട്രക്ചറും അവരുടെ കോർ ബിസിനസ് ജേർണലിസം ആയതുകൊണ്ട് ഹിന്ദു ദാറ്റ്സ് എ വെരി സ്ട്രോങ് വാല്യൂ സിസ്റ്റം. അവിടെ വളരെ സിമ്പിളാണ്, അവർക്ക് നല്ല ജേർണലിസം ചെയ്യുക എന്നുള്ളതാണ് അവരുടെ മോഡൽ. ഞാനിപ്പോൾ ഒരു വർഷമായിട്ട് ഇന്ന് വരെ എൻ്റെ ഒരു സ്റ്റോറിയും അവർ വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. നമുക്ക് ഫ്രീ ഹാൻഡ് ഉണ്ട്. ഇൻഫാക്ട് നമ്മൾ ഈ ഗവൺമെൻറ്റിനെതിരെയും ആക്ച്വലി ശക്തമായ സ്ട്രോങ് സ്റ്റോറീസ് ചെയ്ത് ഞങ്ങളാണ്. ഇപ്പം വി കെ സിംഗ് ഡോക്യുമെൻറ്റ് രഹസ്യരേഖകൾ നശിപ്പിച്ച് കളഞ്ഞതും നിർമ്മല സീതാരാമൻ നിർദ്ദേശത്തിൽ പശുവിൻ്റെ ഇത് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ബീഫ് ടാലോ എക്സ്പോർട്ട് ചെയ്യാൻ പെർമിഷൻ കൊടുത്തൊക്കെ നമ്മൾ ചെയ്ത് വളരെ ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. ഹിന്ദുവിൽ എനിക്ക് മൂന്ന് റോളുണ്ട്. ഒന്ന്, ഞാനൊരു കോളം ചെയ്യാറുണ്ട് ഹോംലാൻഡ് എന്നിട്ട്. രണ്ട്, ഞാൻ ഞങ്ങളുടെ സെക്യൂരിറ്റി കവറേജ് ഡ്രൈവ് ചെയ്യും. അപ്പം ഞാൻ ചെയ്യും, പിന്നെ എൻ്റെ കൂടെ മൂന്നാല് എൻ്റെ കൊളീഗ്സ് ഉണ്ട്. അവർ ഡിഫൻസ് കറസ്പോണ്ടൻ്റ് ഉണ്ട്, ഹോം മിനിസ്ട്രി കറസ്പോണ്ടൻ്റ് ഉണ്ട്, ഇൻ്റലിജൻസ് നോക്കുന്നവരുണ്ട്, അങ്ങനെ വൈറ്റ് കോളർ ക്രൈംസ് നോക്കുന്നവരുണ്ട്. ഇത് കൂടാതെ ഞാൻ ഹിന്ദുവിൻ്റെ എഡിറ്റോറിയൽ പലപ്പോഴും എഴുതാറുണ്ട്, ഹിന്ദുവിൻ്റെ സെക്യൂരിറ്റി. നാലാമത്തെ ഫംഗ്ഷൻ ഞാൻ ഹിന്ദുവിൽ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ഞാൻ ഡ്രൈവ് ചെയ്യാറുണ്ട്. ഇപ്പം വി ആർ സ്റ്റെപ്പ് അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് ഞങ്ങളിപ്പോൾ കഴിഞ്ഞിടയ്ക്ക് പ്രൈവറ്റ് മെഡിക്കൽ കോളേജിനെ കുറിച്ച് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ബി ബി സി പനോരമ ലണ്ടനിൽ നിന്നൊരു ടീം വന്നിരുന്നു. ഞങ്ങളൊരു മേജർ സ്കാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇൻവെസ്റ്റേഷൻ അതാണ് എൻ്റെ. പക്ഷേ ഹിന്ദു ഹാസ് ബീൻ നല്ലൊരു ഓഫീസാണ്. ജോസിക്ക് അറിയുമെന്നറിയില്ല, കേരളത്തിൽ ഇപ്പോൾ ഒരു ഒരു 10 വർഷത്തോളമായിട്ട് വളരെ വലിയ ഭ്രമമാണ് ജേർണലിസത്തോട് വന്നിരിക്കുന്നത്. അത് ഇതിൻ്റെ പകിട്ടും ആ ഒരു തിളക്കവും ഒക്കെ കണ്ടിട്ടാവാം, തെറ്റിദ്ധരിച്ചിട്ടാവാം. എന്തായാലും നിറയെ ജേർണലിസം പഠിക്കുന്ന ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ വളർന്നു വന്നിരിക്കുന്നു. ഒരുപാട് കുട്ടികൾ പക്കാ ജേർണലിസം തന്നെ പഠിക്കുന്നു, മറ്റേതെങ്കിലും കോഴ്സിൻ്റെ ഭാഗമായി ജേർണലിസം പഠിക്കുന്നു. അങ്ങനെ ഒരു ത്വര വളർന്നു വന്നിരിക്കുന്നു. അവരോട് എന്തു പറയാനുണ്ട്? എനിക്ക് തോന്നുന്നത് രണ്ട് തരം ചെറുപ്പക്കാർ. ഞാനും ടൈം സ്കൂൾ ഓഫ് ജേർണലിസ്റ്റിൽ ഞാൻ 4 വർഷത്തോളം അധ്യാപകനായിരുന്നു. ഇപ്പോഴും അവിടെ ഇടയ്ക്കൊക്കെ പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോകാറുണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ രണ്ട് തരം ചെറുപ്പക്കാരെ കാണുന്നത്. ഒന്ന്, വളരെ സ്ട്രോങ് വാല്യൂ സിസ്റ്റംസ് ഉള്ള, വളരെ അക്കാഡമിക്കലി നമ്മളെക്കാളൊക്കെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കൂട്ടം പത്രപ്രവർത്തകർ വരുന്നുണ്ട്. അവരെ പോലെ തന്നെ വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള പ്രിവിലേജ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ഒരുപാട് കുട്ടികൾ വിദേശത്ത് പോയിട്ട് കൊളംബിയയിലും അങ്ങനെയുള്ള വിദേശ യൂണിവേഴ്സിലും പഠിച്ചിട്ട് തിരിച്ചു വരുന്നുണ്ട്. അതൊരു ഭയങ്കര സ്ട്രോങ് നല്ല ഇതാണ്. അങ്ങനെ വരുന്ന ഇന്ത്യയിൽ ഇപ്പം ഞാൻ കാണുന്നത്, ഞാൻ ടൈം സ്കൂളിൽ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ ശ്രദ്ധിച്ച കാര്യത്തിൽ, അങ്ങനെ വരുന്നതിൽ ഈ സ്ട്രോങ് വാല്യൂസ് ഉള്ള കുട്ടികളിൽ ഇംഗ്ലീഷൊക്കെ മോശമായിരിക്കും. പക്ഷേ അവരുടെ വാല്യൂസ് എന്നാൽ അവർ വരുന്നത് പലപ്പോഴും ലക്നൗ, നാഗ്പൂർ, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കോയമ്പത്തൂർ എന്നൊക്കെയുള്ള ചെറിയ ചെറിയ നഗരങ്ങളിൽ നിന്ന് വരുന്ന മിടുക്കര കുട്ടികളുണ്ട്. അതാണ് ഒരു കൂട്ടം. മറ്റൊരു കൂട്ടം അതാണ് വിച്ച് ഈസ് വെറിയിങ്, അതാണ് ഒരുപക്ഷെ കേരളത്തിൽ കാണുന്ന ഒരു ട്രെൻഡിൻ്റെ പ്രധാന കാരണം. ഈ ടെലിവിഷൻ്റെ ഗ്ലാമർ പിന്നെ സിനിമയിലൂടെ കണ്ടിട്ടുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. നമ്മളെന്തോ ഒരു നിങ്ങളൊരു നായകനോ നായിക എന്നൊക്കെ ഉള്ള ഈ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഈ പ്രൊഫഷനോട് വരുന്നുണ്ട്. അങ്ങനെ വരുന്നവർക്ക് പറ്റുന്നത് ഞാൻ പലപ്പോഴും കാണുന്നത് ഈ കുട്ടികൾ പിന്നീട് തിരിച്ചു വരും നമ്മളെ കാണാൻ വേണ്ടി. അവർക്ക് പെട്ടെന്ന് ഡിസപ്പോയിൻമെൻറ്റ്, കാരണം അവർ ഓർത്ത് നാളെ ടി വിയിൽ പോയിരിക്കും, ജോയിൻ ചെയ്ത ഉടനെ ടി വി സ്ക്രീനിൽ വരുമെന്നൊക്കെയാണ് അവർക്കറിഞ്ഞുകൊണ്ട്. നിങ്ങൾ എൻ ബി സി 25 വർഷമായിട്ട് ഇതിൻ്റെ പുറകിൽ കിടന്ന് പയറ്റിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിരുന്ന ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അവർക്ക് അത് ആ ഹാർഡ് വർക്കിനെ കുറിച്ച് അറിഞ്ഞൂടെ. നമ്പർ ടു, ജേർണലിസം എന്ന് പറയുന്നത് അക്കാഡമിക്സിനോട് ഏറ്റവും അടുത്തുള്ളൊരു പ്രൊഫഷനാണ്. ഇറ്റ്സ് എ ഗ്രേറ്റ് എമൗണ്ട് ഓഫ് റിസർച്ച്. ആ റിസർച്ചിനുള്ള പേഷ്യൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നല്ല പത്രപ്രവർത്തനത്തില്ല. അൾട്ടിമേറ്റ്ലി ജീവിതത്തിൽ മാരത്തോൺ ഓടാനുള്ള ശേഷിയും അതിനുള്ള പേഷ്യൻസും വേണം. മാരത്തോൺ ഓടി എന്ന് പറയുന്നത് അറിയില്ല, മാസങ്ങളെടുത്ത് ട്രെയിൻ ചെയ്യണം നിങ്ങൾ മാരത്തോൺ ഓടുമ്പോൾ. ആ ഒരു പേഷ്യൻസ് ഡെവലപ്പ് ചെയ്താൽ മാത്രമേ ഒരു നല്ല ജേർണലിസ്റ്റായി മാറാനൊക്കത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെയൊക്കെ പോലെ കറങ്ങിത്തിരിഞ്ഞ് ക്യാമറയൊക്കെ എടുത്ത് നടക്കും. ബൈറ്റ് ഏറ്റവും കൂടി പോയിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു ബൈറ്റ് എടുത്തിട്ട് ടി വി സ്ക്രീനിൻ്റെ മുമ്പിൽ നിന്ന് അതിനെക്കുറിച്ച് വിളിച്ച് പറയുന്ന ഒരു റിപ്പോർട്ടറായി മാറും. അതിൻ്റെ അപ്പുറത്തൊരു പോകുന്നൊക്കെ ഒന്നും എനിക്ക് തോന്നുന്നില്ല. വളരെയധികം നന്ദി, ഇത്രയും കാര്യങ്ങൾ.